കൃഷ്ണദാസ് മാസ്റ്റർ 1989 ഒക്ടോബർ മാസം സാറാമ്മ ടീച്ചറുടെ ഒഴിവിലേക്ക് സഹ അധ്യാപകനായി വേങ്ങ സ്കൂളിൽ ജോലിയിൽ പ്രവേശിച്ചു. ജോലിയിൽ ഇരിക്കെ തന്നെ ഡിഗ്രിയും ബിഎഡും പൂർത്തിയാക്കി. 30 വർഷം സഹ അധ്യാപകനായും 5 വർഷം പ്രധാന അധ്യാപകനായും സേവനമനുഷ്ഠിച്ചു. അർപ്പണ മനോഭാവവും ആത്മാർത്ഥതയും കൈമുതലാക്കി വിദ്യാലയത്തിന്റെ ഉന്നതിക്കായി പ്രവർത്തിച്ചു. 3 പതിറ്റാണ്ടിനു മുകളിലായി നമ്മുടെ വിദ്യാലയത്തിനായി പ്രയത്നിച്ച് ഈ വരുന്ന മാർച്ച് 31 സർവീസിൽ നിന്നും പടിയിറങ്ങുന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ കൃഷ്ണദാസ് മാസ്റ്റർക്ക് ആശംസകൾ.